ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ കുറയ്ക്കാനും കൊളസ്ട്രോളിനെ നിയന്ത്രിക്കാനായിട്ടും സഹായിക്കുന്ന ഒരു ജ്യൂസിനെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ജ്യൂസ് നിങ്ങൾ ഡെയിലി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവും അതുപോലെ തന്നെ കൊളസ്ട്രോളും നിയന്ത്രിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്നു, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി നിങ്ങൾ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന ഓരോ വീഡിയോസും അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മുടെ ചാനലിൻ്റെ പേര് പാറു സ്റ്റേസ് ബഡ്സ് എന്നായിരുന്നു. നമ്മളിപ്പോൾ ചാനലിൻ്റെ പേര് മാറ്റിയിട്ട് ഹെൽത്ത് ഈസ് വെൽത്ത് എന്നാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിനി സെർച്ച് ചെയ്യുമ്പോൾ ഹെൽത്ത് ഈസ് വെൽത്ത് എന്നുള്ള പേരിലായിരിക്കും കേട്ടോ ചാനല് സെർച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമുക്കറിയാവുന്നതാണ് ഏത് ഭക്ഷണം നമ്മൾ കഴിച്ച് പ്രമേഹത്തെ കുറയ്ക്കാൻ അല്ലെങ്കിൽ കൊളസ്ട്രോളിനെ കുറയ്ക്കാൻ ശ്രമിക്കുന്നതിനോടൊപ്പവും നമ്മുടെ ജീവിത ശൈലിയിലും മൊത്തത്തിലൊരു മാറ്റം അത്യാവശ്യമാണ്. അപ്പോൾ എല്ലാ വീഡിയോയിലും നമ്മൾ ഇക്കാര്യം പറയാറുണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതായ ഇതുകൊണ്ടിട്ടാണ് നമ്മൾ എല്ലാ വീഡിയോയിലും ഈ ഒരു കാര്യം പറയുന്നത്. അതായത് കൃത്യമായിട്ടൊരു 8 മണിക്കൂർ നിങ്ങൾ ഉറങ്ങിയിരിക്കണം. അതുപോലെ തന്നെ നല്ല രീതിയിൽ ഒരു 45 മിനിറ്റെങ്കിലും വ്യായാമം ചെയ്തിരിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഭക്ഷണക്രമത്തിൽ മൊത്തത്തിലൊരു മാറ്റം വരുത്തിയിരിക്കണം. നിങ്ങൾക്ക് പറ്റുന്ന രീതിയിലുള്ള പോഷക സമ്പന്നമായിട്ടുള്ള ഭക്ഷണങ്ങൾ മാത്രം നിങ്ങൾ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ സ്ട്രെസ് ലെവൽ കുറയ്ക്കുക. ഡോക്ടേഴ്സ് എന്തെങ്കിലും മരുന്ന് തന്നിട്ടുണ്ടെങ്കിൽ ആ മരുന്ന് മറക്കാതെ നിർബന്ധമായിട്ടും കഴിക്കുക കേട്ടോ. പിന്നെ നമ്മൾ തരുന്ന ടിപ്പുകൾ കൂടെ നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങൾ ഏത് ടിപ്പ് ഫോളോ ചെയ്യുന്നതിന് മുമ്പായിട്ടും നിങ്ങൾ കാണുന്ന ഡോക്ടറെ കണ്ട് നിങ്ങൾക്ക് അത് കഴിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ അത് ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമുണ്ടോ എന്നുള്ളത് കൃത്യമായിട്ട് അറിഞ്ഞിട്ട് മാത്രം നിങ്ങൾ ചെയ്യുക. കാരണം നിങ്ങളുടെ ഹെൽത്ത് കണ്ടീഷൻ നന്നായിട്ട് അറിയാവുന്നത് നിങ്ങളെ ചികിത്സിക്കുന്ന ഡോക്ടർക്ക് മാത്രമായിരിക്കും. അതുകൂടെ ഞാൻ ഇതിനോടൊപ്പം തന്നെ പറയുകയാണ് കേട്ടോ. ഭക്ഷണം, ഉറക്കം, ചിട്ടയായിട്ടുള്ള വ്യായാമം, മരുന്നുകൾ, ആരോഗ്യകരമായിട്ടുള്ള മാനസികാവസ്ഥ, ഇതെല്ലാം തന്നെ പ്രമേഹവും കൊളസ്ട്രോളും ഉള്ളവർ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പ്രമേഹം നിയന്ത്രിക്കുന്നതിൽ ഭക്ഷണത്തിനുള്ള പങ്ക് വളരെ വലുതാണ്. പ്രമേഹ രോഗികൾ അന്നജം കുറഞ്ഞ, ഗ്ലൈസമിക് ഇൻഡെക്സ് കുറഞ്ഞ ഭക്ഷണങ്ങൾ തിരഞ്ഞെടുക്കുകയും വേണം. പ്രമേഹ രോഗികൾക്ക് ഡയറ്റിൽ ഉൾപ്പെടുത്താവുന്ന ഒരു ജ്യൂസാണ് കിവി ജ്യൂസ്. നിരവധി ഔഷധ ഗുണങ്ങളുള്ള ഒരു വിദേശ പഴമാണ് കിവി. ഇപ്പം നമുക്ക് എല്ലാ ഷോപ്പുകളിലും കിവി വാങ്ങാനായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് ചിലർക്ക് പിടിക്കില്ല, ചിലർക്ക് അത്ര ഇഷ്ടപ്പെടില്ല. എന്നാലും ഇതിൽ ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. ഇവ ആരോഗ്യത്തിന് ഏറെ നല്ലതാണ്. വൈറ്റമിൻ ബി, സി, കോപ്പർ, ഫൈബർ, പൊട്ടാസ്യം, ഫോളിക് ആസിഡ് തുടങ്ങിയവ ഇവയിൽ അടങ്ങിയിട്ടുണ്ട്. കിവി പഴത്തിൽ ഗ്ലൈസമിക് ഇൻഡെക്സ് കുറവാണ്. അതുകൊണ്ട് തന്നെ പ്രമേഹമുള്ളവർക്ക് ഇത് അനുയോജ്യവുമാണ്. ഫൈബറും ധാരാളം അടങ്ങിയിട്ടുള്ള ഒന്നായതുകൊണ്ട് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാനായിട്ട് കിവി ജ്യൂസിന് കഴിയും. മാത്രവുമല്ല, ഒരു കിവിയിൽ ഏകദേശം 42 കലോറിയും 10 ഗ്രാം കാർബോഹൈഡ്രേറ്റുമാണ് അടങ്ങിയിട്ടുള്ളത്. ഫൈബർ ധാരാളം അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ വിശപ്പിനെ ശമിപ്പിക്കുവാനും നിയന്ത്രിക്കുവാനും ഇത് സഹായിക്കും. അതിനാൽ ശരീരഭാരം കുറയ്ക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കും കിവി ജ്യൂസ് ഡയറ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ് കേട്ടോ. അതുമാത്രമല്ല, കൊളസ്ട്രോളിനെ ചെറുക്കാനായിട്ടും കിവി സഹായകരമാണ്. കിവി കഴിക്കുന്നതിലൂടെ HDL കൊളസ്ട്രോളിൻ്റെ അളവ് ഉയരാനായിട്ട് സഹായിക്കുകയും LDL കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കാനായിട്ട് സഹായിക്കുകയും ചെയ്യും. അതുമാത്രമല്ല, കിവിയിൽ ധാരാളം വൈറ്റമിൻ സി, വൈറ്റമിൻ ഇ ഇങ്ങനെയുള്ള ധാതുക്കൾ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാം കൊണ്ടും നമുക്ക് ഏറ്റവും അനുയോജ്യമാണ് കിവി കഴിക്കുന്നത്. അതുപോലെ തന്നെ എത്ര കിവിയാണ് നമ്മൾ ഒരു ദിവസം കഴിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 കിവിയാണ് ഒരു ദിവസം നമ്മൾ കഴിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ 2 കിവിപ്പഴം ഒരു ദിവസം ജ്യൂസ് അടിച്ച് കഴിക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ നിങ്ങളിതുപോലെയുള്ള ജീവിതശൈലിയിൽ മാറ്റങ്ങളും കൂടെ വരുത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കൊളസ്ട്രോളും അതുപോലെ തന്നെ നിങ്ങളുടെ ഷുഗറും കുറയാനായിട്ട് ഇത് സഹായിക്കും കേട്ടോ. മാത്രമല്ല കേട്ടോ, ഇമ്മ്യൂണിറ്റി പവർ കൂടാനായിട്ടും കിവി കഴിക്കുന്നത് ഒത്തിരി നല്ലതാണ്.